Hi friends, welcome to Tech Malayalam. I am Pradeep Chandran. I am going to show you Universal Audience 2+1 or tone control board. If you have 2.1 amplifier, choose a board. If you video channel, channel subscribe bell icon enable upload videos content notification. This is Universal Audience board. This is the connector wires. This is quality wires. This is 2+1 board. This is PCB. This is quality double side green masking. This PCB design. This is Universal Audience branding. Then we use all components quality components. Connectors are used for soldering all connections correct mention easy connect green masking full grounded PCB board design noise soldering neat soldering tone controlling use C1892CT matrix surround sound processor with sound processor use sub LPF use PT2351S SMD type IC use this power supply 12V DC that's screw type terminal use power supply section 7812 7805 and regulated AC use 7805 USB module 5V എന്നിവയ്ക്കെല്ലാം വേണ്ടിയാണ് പിന്നെ വരുന്നത് വോളിയം പിന്നെ സബ്വൂഫർ ബാസ് ട്രെബിൾ പിന്നെ വരുന്നത് എഫക്റ്റ് ആണ് എഫക്റ്റ് നമുക്ക് രണ്ട് മോഡുകളാണ് വരുന്നത് അത് ഈ കാണുന്ന ജമ്പർ നമ്മൾ ഇതിലേക്ക് ചേഞ്ച് ചെയ്തിട്ടാണ് ഇതിന്റെ മോഡ് ചേഞ്ച് ചെയ്യുന്നത് ഇതിന് പകരം ഇതിലൊരു സ്വിച്ച് കണക്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വിച്ച് വഴി മോഡ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ് പിന്നെ വരുന്നത് 5V USB മോഡുകളിലേക്കുള്ള സപ്ലൈ പിന്നെ ലെഫ്റ്റ് റൈറ്റ് USB മോഡുകളുടെ ഇൻപുട്ട് നമ്മൾ ഇതിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത് പിന്നെ ഇതാണ് അതിന്റെ ഔട്ട്പുട്ട് വരുന്നത് ഫസ്റ്റ് സബ് റൈറ്റ് ചാനൽ ഗ്രൗണ്ട് ലെഫ്റ്റ് അങ്ങനെയാണ് വരുന്നത് ഗ്രൗണ്ട് കോമൺ ആണ് വരുന്നത് പിന്നെ ലെഫ്റ്റ് റൈറ്റ് ചാനൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രീസെറ്റ് അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇതിന്റെ ജസ്റ്റ് ഒരു വർക്കിംഗ് വീഡിയോയിലേക്ക് ഒന്ന് പോവാം എല്ലാ കണക്ടർ വയേഴ്സിൻ്റെയും എൻഡിലായി കൺട്രോളർ കണക്ട് ചെയ്തിട്ടുണ്ട് USB മോഡുകളിലേക്കുള്ള 5V USB മോഡുകളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് ലെഫ്റ്റ് റൈറ്റ് ഔട്ട്പുട്ട് നമ്മൾ ഇതിൻ്റെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്തു 2+ ബോർഡിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്തു അതുപോലെ തന്നെ പവർ സപ്ലൈയും കണക്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേൺ ഓൺ ചെയ്യാം
കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒരു കോപ്പിറൈറ്റ് ഫ്രീ സോങ് ആണ് നമ്മളിതിൽ പ്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വർക്കിംഗ് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നറിയില്ല. യൂണിവേഴ്സൽ ഓഡിയോസിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രൈസും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബോർഡ് പർച്ചേസ് ചെയ്യണമെങ്കിൽ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. ഇറ്റ്സ് മീ പ്രദീപ് ചന്ദ്രൻ ഓൺ PC Tech മലയാളം.